ദേശീയപാതയ്ക്കായി സർക്കാർ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന 45 മീറ്റർ പോലും കുറവാണെന്നാണ് കണക്കുകൾ പറയുന്നത്. വാഹനപ്പെരുപ്പം കണക്കാക്കുമ്പോൾ ഭാവിയിലേക്ക് കൂടി കണ്ണുനട്ട് വേണം റോഡ് വികസനം നടപ്പാക്കാൻ. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണ പരമ്പര തുടരുന്നു. ദേശീയപാതയിലെ വാഹനപ്പെരുപ്പം അളക്കുന്നത് പാസഞ്ചർ കാർ യൂണിറ്റ് എന്ന രീതിയിലാണ്. 5 ബൈക്കുകൾ ചേരുന്നതാണ് ഒരു കാർ, 3 കാറുകൾ ചേരുന്നതാണ് ഒരു ബസ്, 5 കാറുകൾ ചേരുന്നതാണ് ഒരു ട്രെയിലർ. രണ്ടുവരി പാതയിൽ ഒരു ദിവസം കടന്നുപോകാവുന്ന പാസഞ്ചർ കാർ യൂണിറ്റുകളുടെ എണ്ണം 25,000. ഇപ്പോൾ തന്നെ ഇത് 40,000-നും 50,000-നും ഇടയ്ക്കാണെന്നാണ് പഠനങ്ങൾ. അതായത് 4-വരി പാതയാക്കി വികസിപ്പിച്ചാൽ ഓടേണ്ട അത്രയും വാഹനങ്ങൾ ഇപ്പോൾ തന്നെ 2-വരി പാതയിലുണ്ട്. 8-വരി പാതയിലൂടെ ഓടേണ്ട അത്രയും വാഹനങ്ങളാണ് നിലവിലുള്ള 4-വരി പാതയിലൂടെ ഓടുന്നത്. തീർത്ഥാടന കാലത്ത് 500,000 മുതൽ 800,000 വരെ വാഹനങ്ങൾ വേറെയും എത്തുന്നു. അതായത് ദേശീയപാതയ്ക്കായി സ്ഥലം ഏറ്റെടുക്കുമ്പോൾ അടുത്ത 20 വർഷത്തെ വാഹനപ്പെരുപ്പം കൂടി സർക്കാർ കണക്കിലെടുക്കണം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പ്രയോജനം കിട്ടില്ല. ഗ്രാഫിക് ആർട്ടിസ്റ്റ് KK സജീറിനൊപ്പം കൊച്ചിയിൽ നിന്ന് ജോഷി കുര്യൻ.